മൈക്രോവേവിനകത്തുള്ള അടുത്ത ടോപ്പിക്ക് മൈക്രോവേവ് ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ്. ആപ്ലിക്കേഷൻസ് ഓഫ് മൈക്രോവേവ്. നിങ്ങൾക്ക് തിയറി ഒരുപാട് എഴുതാൻ പറ്റുന്നൊരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ എഴുതാം. അതിൻ്റെ കൂടെ എന്തൊക്കെ എഴുതാൻ പറ്റുമെന്ന് ഞാൻ ഒന്ന് കുറച്ചൊരു ഓരോരു പോയിൻറ്റ്സ് ഞാൻ തരാം. പോയിൻറ്റ്സ് എക്സ്പാൻഡ് ചെയ്ത് ശരിക്കും നിങ്ങൾ എഴുതേണ്ടതാണ്, നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്തൊക്കെയാണ് അതിൻ്റെ ഗൈഡ് ലൈൻസ് മാത്രമേ ഞാൻ തരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അതിൻ്റെ നോട്ട്സ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ആപ്ലിക്കേഷൻസ് എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഉണ്ട്. അതിൻ്റെ കുറച്ചും കൂടി എക്സ്പാൻഷനോട് കൂടിയുള്ള ഒരു PDF ഉണ്ട്, അത് ഞാൻ തരാം. പിന്നെ അതിനെ പറ്റിയിട്ട് അത് ആണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ PDFിലുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് സ്പെസിഫിക്കേഷൻസും അതിൻ്റെ ഫ്രീക്വൻസി റേഞ്ചും ഒക്കെ വെച്ചിട്ട് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് ബ്രോഡായിട്ട് അതിൻ്റെ ആപ്ലിക്കേഷൻസ് മൈക്രോവേവ് വാരിയസ് ഫീൽഡിൽ അപ്ലൈ ചെയ്യുന്നുണ്ടല്ലേ. ഞാൻ പറഞ്ഞു മൈക്രോവേവ് ഓവൺ മുതൽ നമ്മുടെ റഡാർ സിഗ്നൽ കൺട്രോളിംഗ് ഒക്കെ വരെ ഉള്ള കാര്യങ്ങളിൽ നമ്മുടെ മൈക്രോവേവ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതൊരു സബ്ജക്റ്റായിട്ട് തന്നെ പഠിക്കുന്നത്. മൈക്രോവേവ് തിയറി ആൻഡ് ടെക്നിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്ജക്റ്റായിട്ട് തന്നെ പഠിക്കുന്നത്. അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ നോക്കി, ഫ്രീക്വൻസി റേഞ്ച് നോക്കി, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബാൻഡ്സ് നോക്കി, അതിൻ്റെ എന്താ പറയുക അഡ്വാൻറ്റേജസിനെ പറ്റിയും ഡിസഡ്വാൻറ്റേജസിനെ പറ്റിയിട്ടും നമ്മൾ നോക്കി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കിയ സ്ഥിതിക്ക് നമുക്കതിൻ്റെ ആപ്ലിക്കേഷൻ കൂടി ഒന്ന് നോക്കാം. ഓക്കെ, ആപ്ലിക്കേഷൻസ് ബ്രോഡായിട്ട് ക്ലാസിഫൈ ചെയ്യുമ്പം ഇവിടെ കമ്മ്യൂണിക്കേഷൻ, റഡാർ, ഇൻഡസ്ട്രിയൽ ആൻഡ് ഹീറ്റിംഗ്, മോണിറ്ററിങ് ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് റഫായിട്ടുള്ളൊരു ക്ലാസിഫിക്കേഷനാണ്. കമ്മ്യൂണിക്കേഷനിൽ തന്നെ ശരിക്കും റഡാറൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. എന്നാലും ഇവിടെ കമ്മ്യൂണിക്കേഷൻ റഡാറിൽ അത്രമാത്രം ആപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് റഡാർ വേറെ തന്നെ ഒരു ക്ലാസ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻ, ഹീറ്റിംഗ് ആപ്ലിക്കേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ഹൗസ് ഹോൾഡ് ഹീറ്റിങ്ങിനകത്ത് ഹൗസ് ഹോൾഡ് ആൻഡ് ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസും ഉണ്ട്. ഇനി ഫസ്റ്റ് കമ്മ്യൂണിക്കേഷനാണ്. കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനും ടെറസ്ട്രിയൽ കമ്മ്യൂണിക്കേഷനും. ടെറസ്ട്രിയൽ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു ഗിഗാഹെർട്സ് റേഞ്ചിലുള്ള ഫ്രീക്വൻസീസാണ് മൈക്രോവേവ് ഫ്രീക്വൻസീസ് അല്ലേ. അപ്പോൾ നമ്മൾ ബ്ലൂടൂത്ത് ഒക്കെ വർക്ക് ചെയ്യുന്ന ഏത് ഫ്രീക്വൻസിയാണ്? ഏകദേശം 2.5 GHz ഒക്കെയാണ് ബ്ലൂടൂത്തിൻ്റെ ഫ്രീക്വൻസി അല്ലേ. അപ്പോൾ ആ ഫ്രീക്വൻസി റേഞ്ചൊക്കെ അതൊക്കെ എന്തിനാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ആ കമ്മ്യൂണിക്കേഷൻ യൂസ് ചെയ്യുന്ന വയർലെസ് ലാൻസ് അങ്ങനത്തെ വയർലെസ് ടെക്നിക്സ് ഒക്കെയുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് മൈക്രോവേവ് റേഞ്ചിലുള്ള ഫ്രീക്വൻസീസാണ് സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ആൻറ്റിന സൈസൊക്കെ സ്മോൾ ആണല്ലേ. അപ്പോൾ സ്മോൾ ആൻറ്റിന ആവണമെങ്കിൽ നമ്മൾ ഏത് ഫ്രീക്വൻസിയാണ് കൂടിയ ഫ്രീക്വൻസി മൈക്രോവേവ് ഫ്രീക്വൻസിയിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കണം. അപ്പോൾ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് C ബാൻഡാണ്. C ബാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ആ ബാൻഡിലുള്ള ഫ്രീക്വൻസീസ് C ബാൻഡും അതിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള റേഞ്ചിലുള്ള ഫ്രീക്വൻസീസുമാണ് അപ്ലിങ്ക് ആൻഡ് ഡൗൺലിങ്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ സമയത്ത് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ്റെ കേസിൽ നമ്മൾ അപ്ലിങ്ക് ആയിട്ടും ഡൗൺലിങ്ക് ഏകദേശം 5 GHz ആ ഒരു റേഞ്ചിലാണ് വരിക. അപ്ലിങ്ക് ആൻഡ് ഡൗൺലിങ്ക് 6 GHz ആ ഒരു റേഞ്ചിലാണ് ഫ്രീക്വൻസീസ് സെലക്ഷൻ. അപ്ലിങ്ക് ആൻഡ് ഡൗൺലിങ്ക് കറക്റ്റ് ഉണ്ട്, 6.4 ആണെന്ന് തോന്നുന്നു. അപ്ലിങ്ക് ആൻഡ് നിങ്ങൾക്ക് ജസ്റ്റ് അപ്ലിങ്ക് ആൻഡ് ഡൗൺലിങ്ക് ഫ്രീക്വൻസീസ്. അപ്ലിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സാറ്റലൈറ്റിലോട്ട് മെസ്സേജ് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മോഡുലേറ്റ് ചെയ്യുന്ന കാരിയർ ഫ്രീക്വൻസിയും, ഡൗൺലിങ്ക് എന്ന് പറഞ്ഞാൽ താഴത്തേക്ക് സാറ്റലൈറ്റിൽ നിന്ന് ഇൻസ്ട്രക്ഷൻസ് നമുക്ക് എർത്തിലേക്ക് ഉള്ള സിഗ്നൽസ് കിട്ടുന്ന ആ കാരിയർ ഫ്രീക്വൻസിനെയാണ് ഡൗൺലിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ആണ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിൽ മൈക്രോവേവിൻ്റെ ആപ്ലിക്കേഷൻ. പിന്നെ റഡാർ കമ്മ്യൂണിക്കേഷന് സിവിലിയൻ ആൻഡ് മിലിറ്ററി ആപ്ലിക്കേഷൻസ് ഉണ്ട്. മിലിറ്ററി ആപ്ലിക്കേഷൻസ് ഒരുപാടുണ്ടല്ലേ. റഡാർ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ മിലിറ്ററിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സിവിലിയൻ ആപ്ലിക്കേഷൻ ഇൻക്ലൂഡ് ചെയ്യുക എയർ ട്രാഫിക് കൺട്രോളിന് റഡാർസാണ് യൂസ് ചെയ്യുന്നത്. ആ റഡാർസിലൊക്കെ മൈക്രോവേവ് വെച്ചിട്ടുള്ള സിഗ്നലിംഗ് കൺട്രോളാണ് യൂസ് ചെയ്യുന്നത്. എയർക്രാഫ്റ്റ് ഇറ്റ്സെൽഫ് അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള കാര്യങ്ങൾ, എയർക്രാഫ്റ്റിനുള്ളിൽ തന്നെയുള്ള കാര്യങ്ങൾ കൺട്രോളിങ് ചെയ്യുന്നതിലും എന്ത് ചെയ്യുന്നുണ്ട്, മൈക്രോവേവ്സ് യൂസ് ചെയ്യുന്നുണ്ട്. എയർ ട്രാഫിക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂവിങ് ഉള്ള സിഗ്നൽ ട്രാൻസ്മിഷനും റിസപ്ഷനും ഒക്കെ വേണ്ടിയിട്ടാണ്. എയർക്രാഫ്റ്റ് അതിൻ്റെ ഇറ്റ്സെൽഫ് ഇൻസൈഡിൽ തന്നെയുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള ഫ്രീക്വൻസീസ് യൂസ് ചെയ്യുന്നുണ്ട്. ഷിപ്പ് സേഫ്റ്റി അതൊക്കെ ഈ നാവിഗേഷനിൽ തന്നെ വരും. നാവിഗേഷനിൽ വരുന്ന കാര്യങ്ങളാണ്. ഷിപ്പ് സേഫ്റ്റി, ഷിപ്പിൻ്റെ ഡയറക്ഷൻ അതിനെ കൺട്രോൾ ചെയ്യുക, അതിന് സിഗ്നൽസ് ട്രാൻസ്മിറ്റ് ചെയ്യുക, അതിന് യൂസ് ചെയ്യുന്ന റഡാർസിലൊക്കെ എന്താണ് മൈക്രോവേവ് ഫ്രീക്വൻസീസാണ് യൂസ് ചെയ്യുന്നത്. സ്പേസ് കൺട്രോൾ, റിമോട്ട് കൺട്രോൾ ആൻഡ് ലോ എൻഫോഴ്സ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ റഡാറ്
ട്രാഫിക് ഉള്ള സ്ഥലത്തൊക്കെ വെക്കുന്നുണ്ട് അല്ലേ, ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ നമുക്കതിനെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരാളെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിനെയോ നമ്മുടെ ലോ എൻഫോഴ്സ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മിലിറ്ററി ആപ്ലിക്കേഷൻസും സർവേലിയൻ റഡാർസ് യൂസ് ചെയ്യുന്നുണ്ട്, നാവിഗേഷൻ റഡാർസ് യൂസ് ചെയ്യുന്നുണ്ട്, ഗൈഡൻസ് റഡാർസ്, ഇലക്ട്രോണിക് സൈഡിലുള്ള ആപ്ലിക്കേഷൻസിന് യൂസ് ചെയ്യുന്നുണ്ട്. C3 ആപ്ലിക്കേഷൻസിന് കമാൻഡ്, കൺട്രോൾ ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അതാണ് C3 ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. മിലിറ്ററി ഫീൽഡിലുള്ള C3 ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ കമാൻഡ്, കൺട്രോൾ ആൻഡ് കമ്മ്യൂണിക്കേഷൻ. അതാണ് C3 C's, കൺട്രോൾ, കമാൻഡ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ. കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് കമാൻഡ്സ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലാതെ തന്നെയുള്ള ഡിഫറെൻറ്റ് കമ്മ്യൂണിക്കേഷൻസിനും നമ്മുടെ റഡാർ സിസ്റ്റംസ് യൂസ് ചെയ്യുന്നുണ്ട്. ആ റഡാർ സിസ്റ്റത്തിൽ മൈക്രോവേവ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇൻഡസ്ട്രിയൽ ആൻഡ് പ്രോസസ്, ഇൻഡസ്ട്രീനകത്ത് ഒരുപാട് ഫീൽഡിൽ നമ്മുടെ മൈക്രോവേവ് സിഗ്നലിംഗ് യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ബാൻഡ് ഓഫ് ഫ്രീക്വൻസി നമുക്ക് സയൻറ്റിഫിക് എക്സ്പെരിമെൻസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 2.5 GHz റേഞ്ചിലുള്ള ഫ്രീക്വൻസീസ്. ആ ഫ്രീക്വൻസിയിലാണ് ബ്ലൂടൂത്ത് ഒക്കെ വർക്ക് ചെയ്യുന്നത്. ബ്ലൂടൂത്ത് ഒരുപാട് സെൻസേഴ്സ് ആ റീജിയണിലാണ് വർക്ക് ചെയ്യുന്നത്. ട്രാൻസ്മിറ്റ് ചെയ്യാനും റിസപ്ഷനും യൂസ് ചെയ്യുന്ന സെൻസേഴ്സ്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സെൻസേഴ്സ് വർക്ക് ചെയ്യുന്നത് ആ ഒരു കമ്മ്യൂണിക്കേഷൻ സിഗ്നലിംഗ് റേഞ്ചിലാണ്. അപ്പോൾ ഇൻഡസ്ട്രിയിലാണെങ്കിൽ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റിന് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രൈയിങ് എന്ന് പറഞ്ഞാൽ മൈക്രോവേവ് ഹൈ ടെമ്പറേച്ചറാണല്ലേ. അപ്പോൾ ഈ ടെമ്പറേച്ചർ പ്രൊവൈഡ് ചെയ്തിട്ട് ഡ്രൈയിങ്, ഉണക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളിൽ യൂസ് ചെയ്യുന്നുണ്ട്. ക്യൂറിങ്, അത് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മെറ്റൽ പ്രോസസ്സിംഗ് ഒക്കെ ക്യൂറിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റീൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾക്ക് ഓരോ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിലാണെങ്കിൽ അതിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റേജസ് ആണ് ഈ പറയുന്ന പ്രോസസ്, ഡ്രൈയിങ്, ക്യൂറിങ്, ട്രീറ്റ്മെൻറ്റ് ആൻഡ് വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ്. ഡിഫറെൻറ്റ് വേസ്റ്റിനെ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്രോവേവ്സ് യൂസ് ചെയ്തിട്ടുള്ള ഡിസ്പോസൽ മെത്തേഡ്സ് ഉണ്ട്. ഇനി മോണിറ്ററിങ് എന്ന് പറഞ്ഞാൽ ഇമേജിങ് സിസ്റ്റം, മൈക്രോവേവ് ഇമേജിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിസ്റ്റം തന്നെ ഉണ്ട്. അതിന് മോണിറ്ററിങ് സിസ്റ്റമായിട്ട് നമ്മൾ പറയും. ഇനി ഹീറ്റിംഗ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത് പ്രധാനമായിട്ട് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നത് ഈ ഡ്രൈയിങ് പ്രോസസ്സിനൊക്കെ ഹീറ്റിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഹൗസ് ഹോൾഡ് വർക്ക്, അതായത് ഉദ്ദേശിച്ചത് മൈക്രോവേവ് ഓവനാണ്. ഓവനകത്ത് നമ്മൾ കുക്ക് ചെയ്യാനൊക്കെ വാട്ടർ കണ്ടൻറ്റ് അതിനകത്തുള്ള ഈ ഫ്രീക്വൻസി അതിലൂടെ പാസ് ചെയ്യുമ്പം, വാട്ടർ കണ്ടൻ്റ് ഉള്ള ഒരു മെറ്റീരിയലിലൂടെ പാസ് ചെയ്യുമ്പോൾ അതിനെ വേവിക്കുന്നുണ്ട്. അതാണ് മൈക്രോവേവ് ഓവൻ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ബ്രോഡ് ആപ്ലിക്കേഷനായിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് എഴുതാൻ വേണ്ടിയിട്ട് ഞാനൊരു നെറ്റിൽ നിന്നൊരു നോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു എക്സ്പാൻഷനാണ്. അതിനകത്ത് കുറച്ചുകൂടി സ്പെസിഫിക്കേഷൻസ് പറയുന്നുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കുക. കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞൊരു ബ്രോഡ് റേഞ്ചാണ്. അതിനകത്ത് ലോങ് ഡിസ്റ്റൻസ് ടെലിഫോണിക്കൊക്കെ വേണ്ടിയിട്ട് മൈക്രോവേവ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുൾ ഡിവിഷൻ ഡ്യൂപ്ലെക്സ് വാസ് യൂസ്ഡ് ടു 5400 telephone channels on each microwave radio channel with as many as 10 radio channels combined into one antenna for the hope to next site up to 20 kilometer away. കുറച്ച് മുന്നേത്തെ കാര്യമാണ് ഈ പറയുന്നത്. അതായത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഓഫ് 1915 കാര്യമാണ്. ഇപ്പോൾ ഫൈബർ ഒപ്റ്റിക് കമ്മ്യൂണിക്കേഷനാണ്. ടെലിഫോൺ ലൈൻസൊക്കെ നമ്മളറിയാമല്ലോ, അടിയിൽ കൂടി ടെലിഫോൺ കേബിൾ, ഫൈബർ ഒപ്റ്റിക് കേബിൾ വെച്ചിട്ടാണ് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്. അതിന് മുന്നേയുള്ള കാലഘട്ടത്തിൽ മൈക്രോവേവ് യൂസ് ചെയ്തിട്ടായിരുന്നു കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നത്. അതാണ് ഫസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നത്. വായിച്ച് നോക്കുക. അതിൻ്റെ സ്പെസിഫിക്കേഷൻ റേഞ്ചും ഫ്രീക്വൻസി റേഞ്ചൊക്കെ ജസ്റ്റ് ഓർത്ത് വെക്കുക. നല്ല കാര്യമാണ് നമുക്ക് അറിയുന്നത് അല്ലേ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു ഇലക്ട്രോണിക്സ് സ്റ്റുഡൻ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് വയർലെസ് ലാൻ പ്രോട്ടോകോൾസ്. വയർലെസ് ലാൻ പ്രോട്ടോകോൾസ് വർക്ക് ചെയ്യുന്നത് സച്ച് ആസ് ബ്ലൂടൂത്ത്, IEEE 802.11 സ്പെസിഫിക്കേഷൻസ് ഓൾസോ യൂസ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് 2.4 GHz ISM ബാൻഡ് റേഞ്ചിലാണ് അത് വരുന്നത്. അപ്പോൾ ആ ഫ്രീക്വൻസി ഇൻ ദ 5 GHz റേഞ്ചിൽ ആ ഒരു ഫ്രീക്വൻസി വരുന്നുണ്ട്. അതിനകത്ത് ഡിഫറെൻറ്റ് കൺട്രീസ് ഈ ഫ്രീക്വൻസി റേഞ്ച് കുറേ കാലം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയെങ്കിലും ആദ്യം തുടക്ക കാലഘട്ടത്തിൽ ഈ ഫ്രീക്വൻസി റേഞ്ച് തന്നെയായിരുന്നു മെയിനായിട്ട് വയർലെസ് ലാൻ കമ്മ്യൂണിക്കേഷനൊക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെയാണ് മൊബൈലൊക്കെ പോപ്പുലർ ആയതിന് ശേഷമാണ് നമ്മൾ ബാൻഡ് ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾ
സ്റ്റാൻഡേർഡൈസ് ചെയ്ത് നമ്മളിപ്പോൾ ഓരോ കമ്പനിക്ക് ഓരോ ബാൻഡ് അങ്ങനെ കൊടുക്കുന്നില്ലേ, അതുപോലെ ഓരോ റേഞ്ച് ഓഫ് ഫ്രീക്വൻസി നമ്മൾ ക്ലാസിഫൈ ചെയ്യാനും ഇതിൻ്റെ യൂസ് കൂടി അല്ലേ, നമ്മൾ യൂസ് ചെയ്യുന്നത് കൂടി, അപ്പം അതിനനുസരിച്ചിട്ട് അതിനകത്ത് കുറേ ചേഞ്ചും ഇതിൻ്റെ പ്രോട്ടോകോൾസിലും ചേഞ്ച് വന്നിട്ടുണ്ട്, ആ യൂസ് ചെയ്യുന്ന ഫ്രീക്വൻസി റേഞ്ചസിലും അതുപോലെ തന്നെ ചേഞ്ച് വന്നിട്ടുണ്ട്. വൈമാക്സിൻ്റെ ഫ്രീക്വൻസി, വൈമാക്സ് സർവീസ് ഓഫറിംഗ് ദാറ്റ് ക്യാൻ ബി ക്യാരിഡ് ഔട്ട് 3.65 GHz ബാൻഡ് വിൽ ഗീവ് ബിസിനസ് കസ്റ്റമേഴ്സ് അനദർ ഒപ്പീനിയൻ ഫോർ കണക്ടിവിറ്റി. വൈമാക്സിൻ്റെ കാര്യം പറയുന്നുണ്ട്, വയർലെസ് ലാനിൻ്റെ കാര്യം പറയുന്നുണ്ട്, ബ്ലൂടൂത്ത് ആൻഡ് വയർലെസ് പ്രോട്ടോകോൾസ് ആണ്, ഡിഫറെൻറ്റ് വയർലെസ് പ്രോട്ടോകോൾസ് ആണ് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഗിഗാഹെർട്സിൽ യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി മാൻ നെറ്റ്വർക്ക്സ്. വൈമാക്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് വേൾഡ് വൈഡ് ഇൻ്റർ ഓപ്പറബിലിറ്റി ഫോർ മൈക്രോവേവ് ആക്സസ്, അതാണ് IEEE 802.16 സ്പെസിഫിക്കേഷൻ. ഇതൊരു IITൻ്റെ സൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള നോട്ടാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്ന സ്പെസിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റാണ്. അപ്പോൾ സ്പെസിഫിക്കേഷൻസ് ഒക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഓർത്ത് വെക്കുക. കാര്യമായിട്ട് ഡീപ്പായിട്ട് ആ സ്പെസിഫിക്കേഷനിൽ പഠിക്കണമെന്നില്ല, എന്നാലും ജസ്റ്റ് ഈ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്സ്, മാൻ നെറ്റ്വർക്ക്സ് ആണ് വൈമാക്സ് എന്നൊക്കെ പറയുന്നത്. ആ നെറ്റ്വർക്കിൽ യൂസ് ചെയ്യുന്ന ഫ്രീക്വൻസീസ് ഒക്കെ 3. The commercial implementation are in 2.3 GHz, 2.4, 3.5. ഏകദേശം ഒരു 2.5 എല്ലാം വരുന്നത് എന്ന് മനസ്സിലാക്കി വെക്കുക. 2.5 മുതൽ 5 GHz വരെയാണ് ആ ഫ്രീക്വൻസി അവൈലബിലിറ്റി ഉള്ളത്. വൈഡ് ഏരിയ മൊബൈൽ ബ്രോഡ്ബാൻഡ് വയർലെസ് സർവീസ് MBWA protocols based on standard specifications such as IEEE 802.20. IEEE സ്പെസിഫിക്കേഷൻസ് എന്താണെന്ന് അറിയാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇതിനൊക്കെ ഓരോ കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോകോൾസ് ഉണ്ട്. ആ പ്രോട്ടോകോൾസിനെ സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റാൻഡേർഡൈസേഷന് പറയുന്ന പേരാണ് IEEE 802.2. നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്നുകൂടി പറഞ്ഞതാണ്. IEEE സ്റ്റാൻഡേർഡൈസ് ചെയ്യുക എന്ന് പറഞ്ഞുള്ള പ്രോട്ടോകോൾസിന് അവർ അതിനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് വരുന്ന ചേഞ്ചിനനുസരിച്ചിട്ട് നമ്മൾ പ്രോട്ടോക്കോൾ ചേഞ്ച് ചെയ്യല്ലേ. പ്രോട്ടോക്കോൾ എന്ന് പറഞ്ഞാൽ എന്താണ് പ്രോട്ടോക്കോൾ എന്ന് പറയുന്നത്? നമ്മൾ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടൊരു ബേസിക് സോഫ്റ്റ്വെയർ അറേഞ്ച്മെൻറ്റ് ഉണ്ടാവും അല്ലേ. നമ്മളൊരു ബേസിക് ആയിട്ടുള്ള ഒരു ഫ്രെയിം വർക്ക് അല്ലേ. TCP/IP പ്രോട്ടോക്കോൾ പഠിച്ചിട്ടുണ്ടോ? TCP/IP OSI മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമ്പ്യൂട്ടർ സയൻസിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ലെയർ ഓഫ് അറേഞ്ച്മെൻ്റ് ആണ്. ആ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ ഏത് പർപ്പസിനാണെങ്കിലും യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയറിൽ ഉണ്ടാകുന്ന അറേഞ്ച്മെൻറ്റ്സ്. ആ കമ്മ്യൂണിക്കേഷൻ ഏത് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള അതിൻ്റെ നിയമാവലി, അതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ നിയമം നമുക്ക് വേണമെങ്കിൽ പറയാം. അതിനാണ് പ്രോട്ടോക്കോൾ എന്ന് പറയുന്നത്. ആ പ്രോട്ടോക്കോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് IEEE അതിനെ സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ട് അതിന് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറാണ് IEEE 802.20. അതിനെ പിന്നെയും മോഡിഫൈ ചെയ്യും, ഒപ്റ്റിമൈസ് ചെയ്യും. അങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്ത് കിട്ടുമ്പോൾ ഡിഫറെൻറ്റ് സ്റ്റാൻഡേർഡ്സ്, ഡിഫറെൻറ്റ് അതിൻ്റെ വേർഷൻസ്, നമ്മളിപ്പോൾ ഫോൺ മാറ്റുമ്പോൾ അതിൻ്റെ OSൻ്റെ വേർഷൻസ് മാറുന്നില്ല, അതുപോലെ തന്നെ ഇത് നമ്മൾ പ്രോട്ടോകോൾസ് ചേഞ്ച് ചെയ്യുമ്പോൾ IEEE അതിനെ സ്റ്റാൻഡേർഡൈസ് ചെയ്ത് അതിന് നെയിം കൊടുക്കുന്നുണ്ട്. അപ്പോൾ MBWA എന്ന് പറയുന്ന പ്രോട്ടോകോൾ ഈസ് ബേസ്ഡ് ഓൺ ദി സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷൻ സച്ച് ആസ് IEEE 802.20. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞു വെക്കുക. ഇതൊക്കെ നിങ്ങളെ പുതിയ ടെക്നോളജി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സം മൊബൈൽ ഫോൺ നെറ്റ്വർക്ക്സ് ലൈക്ക് GSM യൂസ് ലോ മൈക്രോവേവ് ഹൈ UHF ഫ്രീക്വൻസീസ് അറൗണ്ട് 1.8 GHz, 1.9 GHz in Americas and elsewhere respectively. DVM SH and SDBM use 1.452 and 1.492 GHz. സാറ്റലൈറ്റ് റേഡിയോ കമ്മ്യൂണിക്കേഷന് US യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതായത് US ഈ ഫ്രീക്വൻസി റേഞ്ച് ഒരുപാട് അധികം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റേഞ്ച് US സാറ്റലൈറ്റ് റേഡിയോ ട്രാൻസ്മിഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ബ്രോഡ്കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫ്രീക്വൻസി ലിങ്ക്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. റേഡിയോ സ്പെക്ട്രത്തിനകത്ത് സ്മോൾ ആൻറ്റിന മതി അല്ലേ. അപ്പോൾ ബ്രോഡ്കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. മൈക്രോവേവ്സ് യൂസ് ചെയ്യുന്നത്
Television news transmit to a signal from remote location to television station from a specifically equipped van. സി ബ്രോഡ്കാസ്റ്റ് ഓക്സിലറി സർവീസ്. കണ്ടിട്ടില്ലേ ആ വാന്? നിങ്ങളിപ്പോൾ എല്ലാ ചാനലിനും ഉണ്ടെന്ന് തോന്നുന്നു. ആദ്യമൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു വാൻ വെച്ചിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന നിങ്ങൾ ഫിലിംസിലൊക്കെ കണ്ടിട്ടുണ്ടോ? അല്ലാണ്ട് ന്യൂസ് ചാനലിൽ തന്നെ ലൈവ് ടെലികാസ്റ്റ് ആണെങ്കിൽ അവർ ചിലപ്പോൾ ക്രിക്കറ്റൊക്കെ ഉള്ള സമയത്തൊക്കെ കാണാറുണ്ടാവും. ആ എക്യുപ്മെൻറ്റ് വെച്ചിട്ടുള്ള വാനൊക്കെ കാണാറുണ്ടാവും ലൈവ് ടെലികാസ്റ്റിൻ്റെ സമയത്ത്. അതിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് മൈക്രോവേവ് ബാൻഡ്സാണ്. ഇനി സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷന് CXKA or KU bands of microwave spectrum. ആ ഫ്രീക്വൻസി റേഞ്ചില്ല നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, 2.24 GHz മുതലുള്ള ആ ഫ്രീക്വൻസി റേഞ്ചിലാണ് പറയുന്നത്. കറക്റ്റായിട്ട് ഈ ഫ്രീക്വൻസി റേഞ്ച് നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. XCKA KU എല്ലാം പഴയതും പുതിയതും നിങ്ങൾ പഠിക്കണം. These frequencies allow large bandwidth while avoiding crowded UHF frequencies and staying below the atmospheric absorption of VHF frequencies. Satellite and TV either operates in the C-band for traditional large dish fixed satellite service or KU band for direct broadcasting satellite. Direct broadcasting satellites in military communication run primarily over X or KU band links with KA band being യൂസ്ഡ് ഫോർ മിൽസ്റ്റാർ എന്നുള്ള ഇതിനാണ് യൂസ് ചെയ്യുന്നത്, മിൽസ്റ്റാർ. ഇനി റിമോട്ട് സെൻസിങ് ഇതിനകത്തൊക്കെ നമ്മൾ ഏകദേശം പറഞ്ഞു. നാവിഗേഷൻ ഇൻ ഷിപ്സ് നമ്മൾ ആദ്യം പറഞ്ഞു അല്ലേ. എ ഗൺ, ഡയോഡ്, ഓസിലേറ്റർ ആൻഡ് വേവ് ഗൈഡ്സ് ആർ യൂസ്ഡ് ആസ് മോഷൻ ഡിറ്റക്ടർ ഫോർ ഓട്ടോമാറ്റിക് ഡോർ ഓപ്പണേഴ്സ്. ഓട്ടോമാറ്റിക് ഡോർ ഓപ്പണേഴ്സിൽ യൂസ് ചെയ്യുന്നുണ്ട്. റേഡിയോ ആസ്ട്രോണമി യൂസസ് മൈക്രോവേവ്സ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ മിലിറ്ററി ആപ്ലിക്കേഷന് വേണ്ടി റിമോട്ട് സെൻസിങ് അതിൽ തന്നെ വരുന്നതാണ്. നമ്മൾ ഒരുപാട് പറഞ്ഞു. നാവിഗേഷൻ ഓഫ് ഷിപ്സ്, വെതർ ഫോർകാസ്റ്റിംഗ്, എയർ ട്രാഫിക് കൺട്രോൾ, അതൊക്കെ നമ്മൾ ഫസ്റ്റ് ഇതിൽ പറഞ്ഞു. നമ്മൾ റഡാറിൻ്റെ പോർഷനിൽ, റഡാർ വെച്ചിട്ട് പറയുന്ന പോർഷനിൽ പറഞ്ഞു. റഡാർസ് യൂസസ് മൈക്രോവേവ് റേഡിയേഷൻ ടു ഡിറ്റക്ട് ദ റേഞ്ച്, സ്പീഡ് ആൻഡ് അതർ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് റിമോട്ട് ഒബ്ജക്റ്റ്. റഡാർ യൂസസ് മൈക്രോവേവ്സ് ടു ഡിറ്റക്റ്റ് അത് സെയിം തന്നെയാണ്. ഇനി നാവിഗേഷൻ സാറ്റലൈറ്റ്സിൽ യൂസ് ചെയ്യുന്നുണ്ട്. സാറ്റലൈറ്റ് സിസ്റ്റത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു അല്ലേ, അതിൻ്റെ ഫ്രീക്വൻസി റേഞ്ച് വരുന്നത് മൈക്രോവേവ് റേഞ്ചിലാണെന്ന്. അപ്പോൾ GPS യൂസ് ചെയ്യുന്നുണ്ട്, ഗ്ലോബൽ നാവിഗേഷൻ സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഒക്കെ മൈക്രോവേവ്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. റഷ്യയുടെ സിസ്റ്റത്തിൽ അതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ നെയിമൊക്കെ. അതൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആപ്ലിക്കേഷൻസ് ഒക്കെ എഴുതുമ്പോൾ നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് അറിയാം. നമ്മൾ പറയും മിലിറ്ററി ആപ്ലിക്കേഷൻ, റഡാർ എന്നൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയും. പക്ഷേ ഇതുപോലെയുള്ള പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എഴുതുമ്പോൾ കുറച്ചും കൂടി എനിക്ക് ക്രെഡിബിലിറ്റി ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ പോയിൻറ്റ്സ് എക്സാം പേപ്പറിൽ എഴുതുമ്പോൾ എപ്പോഴും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ പേപ്പർ തന്നെ തന്നത്. അപ്പോൾ ഇതിലുള്ള കുറച്ചെങ്കിലും സ്പെസിഫിക്കേഷൻസ് നിങ്ങൾ എഴുതുമ്പോൾ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുക. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഓർത്ത് വെക്കണം ഞാൻ പറയില്ല, പക്ഷേ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർ കംപ്ലീറ്റ് ആയിട്ട് ഓർത്ത് വെക്കുക, ഇത് പഠിച്ചു വെക്കുക, നല്ലതാണ്. ഇനി മൈക്രോവേവ് ഓവൻ പാസസ് മൈക്രോവേവ് റേഡിയേഷൻ ത്രൂ ഫുഡ് കോസിങ് ഡൈലക്ട്രിക് ഹീറ്റിംഗ് ബൈ അബ്സോർപ്ഷൻ ഓഫ് എനർജി ഇൻ വാട്ടർ, ഫാറ്റ്സ് ആൻഡ് ഷുഗർ കണ്ടെയ്ൻഡ് ഇൻ ദി ഫുഡ്. മൈക്രോവേവ് ഓവൻ ബിക്കംസ് common kitchen appliances in the western countries in late 1970s. അതായത് ഇപ്പം നമുക്ക് വളരെ കോമൺ തന്നെയാണ് മൈക്രോവേവ് എന്ന് പറയുന്നത് അല്ലേ, മൈക്രോവേവ് അപ്ലയൻസസ്, ഓവൻ ഒക്കെ. ഇനി ഹീറ്റിംഗ് ഈസ് യൂസ്ഡ് ഫോർ, ഇത് നമ്മൾ പറഞ്ഞു ഫസ്റ്റ് പോർഷനിൽ പറഞ്ഞു, ഡ്രൈയിങ് ആൻഡ് ക്യൂറിങ് പ്രോസസ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ മെനി സെമി കണ്ടക്ടർ പ്രോസസ്സിംഗ് ടെക്നിക് യൂസ് മൈക്രോവേവ് ടു ജനറേറ്റ് പ്ലാസ്മ ഫോർ സച്ച് പർപ്പസ് ആസ് ആക്റ്റീവ് അയൺ എച്ചിങ് പ്ലാസ്മ, എൻഹാൻസ്ഡ് കെമിക്കൽ വേപ്പർ ഡെപ്പോസിഷൻ എന്നൊക്കെ. സിലിക്കൺ മാനുഫാക്ചറിങ് പ്രോസസ്സിൽ നമുക്ക് ഹൈ ടെമ്പറേച്ചർ ആവശ്യമാണ്. പ്ലാസ്മ എച്ചിങ് എന്നൊക്കെ പറയുന്ന പ്രോസസ്സ് ഉണ്ട്. അയൺ എച്ചിങ്,
പ്ലാസ്മ എച്ചിങ് എൻഹാൻസ്ഡ്, നമുക്ക് പ്രിസൈസ് ആയിട്ടുള്ള പോയിന്റിൽ, അതായത് നമ്മൾ സിലിക്കൺ ടെക്നോളജി എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രാൻസിസ്റ്റേഴ്സൊക്കെ ഉണ്ടാക്കുന്നില്ലേ സിലിക്കൺ ചിപ്പ് യൂസ് ചെയ്തിട്ട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ സിലിക്കനെ പ്രിപ്പയർ ചെയ്യുന്ന ടെക്നോളജിയാണ്. അപ്പോൾ അതിനകത്ത് എച്ചിങ് എന്നൊക്കെ പറഞ്ഞാൽ ഹൈ ടെമ്പറേച്ചറിൽ വേണ്ടിയിട്ടുള്ള കെമിക്കൽ വേപ്പർ ഡെപ്പോസിഷൻ എന്നൊക്കെ പറഞ്ഞാൽ പ്ലാസ്മ എൻഹാൻസ്ഡ് കെമിക്കൽ വേപ്പർ ഡെപ്പോസിഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു പ്രിസൈസ് കറക്റ്റായിട്ടുള്ളൊരു പോയിന്റിലേക്ക് നമുക്ക് കുറച്ച് പിന്നെ എന്താണ് മെറ്റീരിയൽ ഡെപ്പോസിഷൻ ചെയ്യണം. നമ്മളെ കെമിക്കൽസ്, അതായത് നമ്മൾ ഡോപ്പിംഗ് ഒക്കെ ചെയ്യുന്ന ഡോപ്പിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈ ടെമ്പറേച്ചർ പ്ലാസ്മ ടെമ്പറേച്ചർ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ആ ടെമ്പറേച്ചർ ജനറേറ്റ് പ്ലാസ്മ അവസ്ഥ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൈക്രോവേവ്സ് യൂസ് ചെയ്യാറുണ്ടെന്നാണ് പറഞ്ഞത്. സെമി കണ്ടക്ടർ പ്രോസസ്സിംഗ് ടെക്നിക്സിൽ മൈക്രോവേവ്സ് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. ഇനി പറയുന്നത് മൈക്രോവേവ്സ് ക്യാൻ ബി യൂസ്ഡ് ടു ട്രാൻസ്മിറ്റ് പവർ ലോങ് ഡിസ്റ്റൻസ് പവർ ട്രാൻസ്മിഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതും 1970s ആണ് യൂസ് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. സോളാർ പവർ സാറ്റലൈറ്റ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഉള്ളത് ലെസ് ദാൻ ലെത്തൽ വെപ്പണറി എക്സിസ്റ്റ് ദാറ്റ് യൂസസ് millimeter waves to heat thin layer human skins to ഇൻടോളറബിൾ ടെമ്പറേച്ചർ, അതായത് നമ്മളെ ആൾക്കാരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഹൈ ടെമ്പറേച്ചറിലുള്ള മില്ലിമീറ്റർ വേവ്സ് യൂസ് ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്. അതിൽ നിങ്ങൾ എഴുതണമെന്നില്ല, നമുക്ക് ഇതുവരെ പവർ ട്രാൻസ്മിഷൻ വരെ മാത്രം എഴുതിയാൽ മതി. അതൊരു നല്ല കാര്യമില്ലാത്തതുകൊണ്ട് അതൊരു ആപ്ലിക്കേഷൻ എന്നുള്ളൊരു രീതി, ഒരു വെപ്പണായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി സ്പെക്ട്രോസ്കോപ്പിയിൽ മൈക്രോവേവ് റേഡിയേഷൻ യൂസ്ഡ് ടു ഇലക്ട്രോൺ പാരാമാഗ്നറ്റിക് റെസൊണൻസ് സ്പെക്ട്രോസ്കോപ്പി ടിപ്പിക്കലി ഇൻ എക്സ്ബാൻഡ് റീജിയൻ. എന്താണ് മാഗ്നറ്റിക് ഫീൽഡ് 0.3 ടെസ്റ്റിലൊക്കെയുള്ള റീജിയൻസിൽ ഈ എന്താണ് ഇലക്ട്രോൺ പാരാമാഗ്നറ്റിക് റെസൊണൻസ് EPR or ESR സ്പെക്ട്രോസ്കോപ്പി. ദിസ് ടെക്നിക് പ്രൊവൈഡ്സ് information on unpaired electronics in the chemical system such as free radicals or transition metal ions such as Cu2 അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇത് യൂസ് ചെയ്യാറുണ്ട്. അതായത് ജസ്റ്റ് ഇത് ഓർത്താൽ മതി, ഇലക്ട്രോൺ പാരാമാഗ്നറ്റിക് റെസൊണൻസ് സ്പെക്ട്രോസ്കോപ്പി എക്സ്ബാൻഡ് റീജിയനിലാണ് യൂസ് ചെയ്യുന്നത്. 9 GHz ഒക്കെ വരുന്ന അപ്രോക്സിമേറ്റ്ലി 9 GHz ഒക്കെ വരുന്ന റീജിയനിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഒരുപാട് പോയിൻറ്റ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ആപ്ലിക്കേഷൻസ് essay ഒക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസിഫൈ ചെയ്തിട്ട് എഴുതാം. നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആഡ് ചെയ്യാം. ഇത് ഏകദേശം എല്ലാ ഏരിയയും കവർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് കൂടുതൽ സ്പെസിഫിക്കേഷൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. മിനിമം ഇതിനകത്തുള്ള കുറച്ച് സ്പെസിഫിക്കേഷൻസ് എങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. എക്സാമിന് ആപ്ലിക്കേഷൻസ് എഴുതുമ്പോൾ ഇത്തരത്തിലുള്ള സ്പെസിഫിക്കേഷൻസ് ഒക്കെ എഴുതി കഴിഞ്ഞാൽ മാർക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ വെറുതെ തിയറി മാത്രമായിട്ട് ഇങ്ങനെ വലിച്ചു വരെ എഴുതി വെക്കുന്നത്, ഈ സ്പെസിഫിക്കേഷൻസ് കൂടി അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഓക്കെ, താങ്ക് യു. ഇതാണ് ആപ്ലിക്കേഷൻസിൻ്റെ വീഡിയോ. ഇത്രയേ ഉള്ളൂ. എഴുതി വെക്കുക, നോട്ടിൽ എഴുതി വെക്കുക. എൻ്റെ മെറ്റീരിയൽ ഞാൻ സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, താങ്ക് യു.